എത്തിയാ കടന്നൊന്നും അറിയില്ല. എന്റെ സിനിമ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു ഡേ ഇൻ മൈ ലൈഫാണ്. ഒരു ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ, പല ദിവസങ്ങൾ ചേർന്നൊരു വീഡിയോയാണ്. ഇതൊരു ഞായറാഴ്ച എടുത്ത വീഡിയോയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. കാരണം അന്ന് ഞായറാഴ്ച കാരണം കൊണ്ടും പിന്നെ എന്താണ്, അന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്, പിന്നെ ഒരു ഹൗസ് വാമിങ് ഉണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി, ലഞ്ച് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഡിന്നർ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഓ, ഇതിൽ പരം സന്തോഷം നമ്മൾ വീട്ടമ്മമാർക്ക് എന്തുവേണമല്ലേ. കാരണം എന്തെങ്കിലും ഒരു ദിവസം കുക്കിംഗ് ഇല്ലാണ്ട് വരുമ്പോൾ നമുക്ക് എന്താ സന്തോഷം അല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഉൾവശം. അപ്പോൾ അതേ എൻ്റെ കുഞ്ഞുകൃഷ്ണരിക്കുന്നുണ്ട്. പിന്നെ കിച്ചൺ, ആസ് യൂഷ്വൽ കിച്ചൺ. പിന്നെ വർക്ക് ഏരിയയിൽ പോയി കഴിഞ്ഞൊരു സംഭവം കാണാം. എനിക്കിപ്പോൾ മിക്ക സൺഡേസും സാഡ് ഡേയ്സാണ്. കാരണം വാഷിങ്ങിന് ഇഷ്ടംപോലെ ഉണ്ടാവും. ചേട്ടൻ പുറത്തായ കാരണം കൊണ്ട് സാറ്റർഡേ ആണ് വരിക. അതാണ് ഹായ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നില്ലേ, അദ്ദേഹം വരുമ്പോൾ ഇതുപോലെ ഒരു ലോഡ് തുണികൾ കൊണ്ടുവരും. എന്നിട്ട് വാഷിംഗ് മെഷീനിലിട്ട് കഴുകി ഉണക്കുക, പിറ്റേ ദിവസം മുമ്പിൽ കൊണ്ടുപോകുക. അങ്ങനെ ഉണ്ടാവല്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നോർമലി ഞാൻ രാവിലെ ഒന്നും മുറ്റം അടിച്ചു വാരാറില്ല. എനിക്ക് അടിച്ചു വാരുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അത് നമ്മൾ വീട്ടമ്മമാർക്ക് എന്തെങ്കിലും അല്ലേ, എല്ലാവർക്കും എല്ലാ പണിയൊന്നും ചെയ്യാൻ ഇഷ്ടമുണ്ടാവില്ല. ചിലർക്ക് ചില പണികളൊക്കെ ഇഷ്ടമുണ്ടാവും. ചിലർക്ക് കുക്കിംഗ് ആവും, ചിലർക്ക് വാഷിംഗ് ആവും, ചിലർക്ക് അടിച്ചു വരലായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ എനിക്ക് മുറ്റടിച്ചു വരുന്നത് തീരെ ഇഷ്ടമല്ല. പക്ഷെ പാത്രം അത്ര ആണെങ്കിൽ ഞാൻ കഴുകൂട്ടാ, അതിനെനിക്ക് യാതൊരു മടിയില്ല. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് വേറെ ഒന്നും ഉണ്ടല്ല. എന്താ വെച്ചാൽ എൻ്റെ വീഡിയോസിൻ്റെ വാച്ചിങ് അവേഴ്സ് ഇന്ത്യ വിടുന്ന റോക്കറ്റ് പോലെ എപ്പോഴും താഴേക്ക് താഴേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബേഴ്സും കൂടി വരുന്നുണ്ട്. പിന്നെ വാച്ചിങ് അവേഴ്സ് എന്താണെന്ന് അറിയില്ല, ഒക്കെ താഴ്ന്നു താന്ന് വരിക. 2000 അത്രയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നോക്കുമ്പോൾ വളരെയധികം താഴ്ന്നുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം അല്ലേ, എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആവട്ടെ, അപ്പോൾ പരിപാടി ഉണ്ടല്ലോ, അതായത് കല്യാണത്തിൻ്റെ റിസപ്ഷനാണ് പോണ്. അപ്പോൾ അതേ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞോട്ടാ. കണ്ണനിൽ നിന്ന് വേറെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു, അവൻ തൃശ്ശൂർ പോയിട്ട് വന്നിട്ട് ഇതേ ചടപടാച്ചിട്ട് അവൻ ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. വെറുതെരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക അല്ലേ. ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ മാസ്ക് ഇല്ലാണ്ട് ഇടുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ അവിടേക്ക് പോകുമ്പോഴേ എനിക്കൊന്ന് തല്ലോടിയിട്ട് പോകുമ്പോൾ എനിക്കെന്തോ ഒരു എന്നില്ലാത്ത ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ പോണ വഴിക്ക് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ ഞാൻ ഈ വഴിക്ക് ആദ്യമായിട്ട് പോകട്ടെ. ഉപ്പുങ്ങൽ കടവ് അങ്ങനെ പറയാം ഈ സ്ഥലത്തിന്. നമ്മുടെ ശങ്കരംകുളം സൈഡിലാണ് എനിക്ക് കല്യാണമുള്ളത്. അപ്പോൾ കൊറോണ ആയതുകൊണ്ട് കല്യാണങ്ങൾക്കൊന്നും അങ്ങനെ പോകാറില്ല. കിട്ടിയ അവസരങ്ങൾ നമ്മുടെ പെമ്പിള്ളേർ സൂപ്പറായിട്ട് മുതലാക്കി എടുക്കുന്നുണ്ട്. എല്ലാവരും ഫോട്ടോയ്ക്കൊക്കെ വേണ്ടിയിട്ട് പോസ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ കേട്ടോ, വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഇതുപോലൊരു ഫംഗ്ഷനൊക്കെ കൂടുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തേലും നിൽക്കണം, അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തേ, ഇവരൊക്കെ എൻ്റെ വീഡിയോസിൻ്റെ ഭയങ്കര കട്ട ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ പാവം ലക്ഷ്മി ചിരി അടക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ് വീഡിയോ ഗ്രാഫേഴ്സ് വന്നപ്പോൾ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നിപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് എല്ലാവരും എന്ത് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ വയറ്റിൽ ഒരു ഇഞ്ച് സ്ഥലം ഇനി ബാക്കിയില്ല. ചന്തുപറന്തെന്ന് അറിയോ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കേണ്ട വയറ്റിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞ്. കുറേ കാലമായാലും റിസപ്ഷനൊക്കെ പോയിട്ട് അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിപ്പോൾ അതേ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എടപ്പാള് നമ്മുടെ ഓവർബ്രിഡ്ജിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് അല്ല, അവിടെയുള്ള ഷോപ്പ് ഓണേഴ്സിൻ്റെ പണിയും ഏകദേശം കഴിഞ്ഞ മട്ടാണ്. കാരണം എത്ര വർഷമായി പണികളൊക്കെ തുടങ്ങിയിട്ടെന്നറിയോ. പിന്നെ പല ഷോപ്സിൻ്റെയൊക്കെ ഷട്ടറും കാര്യങ്ങളും പിന്നെ പകുതി സ്ഥലങ്ങളൊക്കെ പോയിരിക്കണം കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അവിടെ എത്തി. പക്ഷെ അവിടെ ഇന്ന് നിൽക്കാനുള്ള പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ ലേറ്റായിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ 2 ശേഷം ചന്തുവിന് ഇതിപ്പോൾ ഞായറാഴ്ചയുള്ള ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ അത് രണ്ട് ഞങ്ങൾ അവിടെ നിൽക്കൊന്നും ചെയ്തില്ല. രാത്രി ഒരു 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ അതേ ശ്രീകുട്ടൻ പാലം കൊണ്ടുവരുന്നുണ്ട്. ചന്തുവിനെ കോളേജിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണു. അപ്പോൾ ഇന്ന് എനിക്കും ചന്തുവിനും ഒരേപോലെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പീഡിയിലേക്ക് പഠിച്ച അതേ കോളേജിലാണ് ചന്തു പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കോളേജിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുറച്ച് വീഡിയോ ചന്ത എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് തെണ്ടിത്തറയും മനോഹരമായ പാടൊക്കെയുള്ള എൻ്റെ സ്വന്തം മാർ ഡെനീഷ്യസ് കോളേജ് പഴഞ്ഞി.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണം പ്രസ് ചെയ്ത് വെച്ചേക്കണം. ഓക്കെ, ബൈ.